Hi viewers, welcome to Coolfits. Coolfits in the puddir video like Ellavarkkum. So, we are going to show you a collection. First, we are going to show you this indigo shade. Navy blue, dark navy blue. We are going to show you a print. Rajina Kalaka in the Kuru printing Karangal Gori and Nikiton and the Kanak Mansla actually at the Wulthur print and national style and Kana at the Yoki Relivadanda. Hakko bed a peach color lola patchwork on a chisel. Sleeve on the Padin on the ring janitor. Nokor elbow sleeve, a link and check Kaikin yellow lover kangi short tight of Vera iniki elbow at an vernata Padin on the ring and a sleeve another. Top in a length of 40. 37 L 39 XL 41 XXL 44 After wash, I have to 37 and XL is 44. Okay? So, this is a print combination. This is a print. This is a print. Cut work is the same. Melt the peach color, cut work is the same. Sleeve is the same. Same then, print is under and done. This is a take of the print, this is a Odinga type of error. The print random size correct, M model double XL sizes, M, L, XL, or inch coravana double XL matram 44. Price is another 875 rupees. The collection on the trailer than a lavany or cotton kurti and a top A line lanaver another. The print under Palabala Kaligalaki, the Jippin the Korchi trend and Palabala Azrakinda printing in a tilchitrich in a patch work the Boli and Hirikin, the Russian and less style and a top and a net. Pinever take the neck on a Sadarna Kundura and a kilometer to Korchi with style at all her neck. Rally later design a Kapolian. If you have a collar, you can use a shape. You can use a shape. You can use a length. You can use a line structure. You can use a door. You can adjust the door. You can use a sleeve. You can use a length. You can use a exact blue color. Our shade and the little blue volley on a carnival. After exact blue, Ella Ningluru Doria exact color in the Parian in Carnuda. Or you bloom green and goody chair in the two or a color maram but other size color relay. Another color. Okay. If you have a color in the case, you can use it. If you have a color in the case, you can use it. If you have a color in the camera, you can use it. If you have a photo, you can use it. If you have a color in the color, you can use it. If you have a color in the color, you can use it. If you have a color in the color, you can use it. Acceptable. This is okay. There is a variation and down in the parameter. We will be able to accept it. We will be able to
മേടിക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ കുറേ കഥ ഒരാളോട് പറയും ഇതങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, ഇതിന്റെ ഇതാണ് ഇതാണ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതല്ല ഞാൻ ഉദ്ദേശിച്ച കളർ എന്ന് പറയുമ്പോൾ എന്റെ ടൈമും കൂടിയാണ് പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ എക്സാക്ട് കണ്ട് കളർ ഇഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോയി എടുക്കുന്നത് തന്നെയാണ് എപ്പോഴും സ്യൂട്ട്. ഞാൻ നിങ്ങളെ കളിയാക്കോ മോശമാക്കി പറയുമെന്നല്ല. അങ്ങനെ ചിലർക്കുണ്ട്, ചിലർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അങ്ങനെയാണെങ്കിൽ അത് ഓൺലൈനിൽ പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സാക്ട് ആ ഒരു കളർ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അതായത് പ്രിന്റ് പോയിട്ടുള്ളത് ഓരോരോ കള്ളികളിലും ഓരോ ഡിസൈൻ വർക്കുകളാണ് പോയിട്ടുള്ളത്, പല പല ഡിസൈനിലാണ് കേട്ടോ. അതിങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് മാറി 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 കട്ട് വർക്ക് ഇങ്ങനെ ചെയ്ത് പോയിക്കണം. ഇന്നത്തെ കാന്ത ഡിസൈൻ പോയിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. പുറകു വശം ഇതുപോലെ തന്നെ പാച്ച് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാച്ച് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് മെറ്റീരിയലിന്റെ പ്രിന്റ്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തയ്ച്ചേക്കുന്നൊന്നല്ല കേട്ടോ ഓരോന്നും, അത് ആ പ്രിന്റ് അങ്ങനെയാണ്. ഓക്കെ, അല്ലെ ഇവിടം വരെയാണ് നമുക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് ശരിക്കും നോർമലി ഇവിടെയാണല്ലോ നമുക്ക് ലൈനിങ് വേണ്ടത്. സീ ത്രൂ ആണോ എന്നൊരു ഡൗട്ട് വരാതിരിക്കാനായിട്ട് നമുക്ക് അത് ഓക്കെയാണ്. പിന്നെ താഴത്തേക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കാന്താവർക്കൊക്കെ പോയിട്ടുള്ള റേറ്റും 45 inch ലെങ്ത്തും 15.5 ആണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. എം മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്കും ഒരു മറൂണ് ബ്രിക്രെഡ് പോലത്തെ ഒരു കളറാണ് കേട്ടോ. അതിങ്ങനെ പിൻടെക്സ് പോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ അജ്രക്കിന്റെ പ്രിന്റാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് വന്നിട്ട് കോട്ടണിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയൊരു ബുട്ട പോലെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ കാണാം. അതുമാതിരി തന്നെ ഒരു സിൽവർ ലൈൻ ഓവറോൾ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഒരു ഇലയുടെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതെങ്ങനെയാണ് കുർത്ത വരുന്നത്, നല്ല രസമാണ് കാണാനായിട്ട്. 45 inch ലെങ്ത്, സ്ലീവിനാണെങ്കിൽ 16 inch ലെങ്ത് ഉണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാ വരുന്നത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് നല്ല രസമാണ് കാണാൻ. ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്ലോസർ വ്യൂ. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിൻടെക്സ് പോലെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു പ്രദേശം ഫുള്ള് ആ പ്രിന്റ് തന്നെയാണ്. പോണതിന്റെ ഉള്ളിൽ കൂടെ ഒരു സിൽവർ ലൈൻ പോണതാണ്. നല്ല രസമാണ് അത് കൊടുക്കുമ്പോ തന്നെ. ഒരു എന്തൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രസം. ഓക്കെ, വേറെ പ്രത്യേകിച്ച് ഫീച്ചർ ഒന്നും പറയാനില്ല. എം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 649 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഇതുമാതിരി ഇതിലെത്തിക്ക് ഒരു ചെറിയ ചെറിയ പിന്നെ അല്ല എന്താ പറയാ, ബുട്ട പോലെ. നമ്മൾ ജോർജറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ ബുട്ട വർക്ക് വരുന്നത്. ഇതാ അങ്ങനെ ചെറുതായിട്ടിട്ടാ എനിക്ക് ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എക്സാക്റ്റ് അടുത്ത് വന്ന് കാണിക്കണം. കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് കളക്ഷൻ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഭയങ്കര ഒരു ട്രെൻഡി. കുറേ പേര് എന്നോട് ടോപ്പ് സ്കേർട്ട് ടൈപ്പിലുള്ള കൊണ്ടുവരാൻ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന കമന്റ്സ് ഒക്കെ ഞാൻ യൂട്യൂബിൽ വായിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഓരോ കമന്റും എന്റെ മനസ്സിലുണ്ടാവും സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ. ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ അങ്ങനത്തെ എടുക്കുക, അല്ലെങ്കിൽ നോർമൽ നമുക്ക് അവിടെ കാണുന്നതിൽ ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന കളക്ഷൻസാണ് നമ്മൾ എടുത്തിട്ട് വരുന്നത്. എത്രയാണെങ്കിലും നമ്മൾ പല മാനുഫാക്ചേഴ്സിന്റെ അടുത്ത് നിന്ന് എടുക്കണമെങ്കിലും ബെറ്റർ ബെറ്റർ ആയിട്ട് നമ്മൾ എടുക്കാൻ ശ്രമിക്കും. പുതിയ മോഡൽ എന്തെങ്കിലും വേണം. ഇപ്പോഴും ഒരേ പാറ്റേൺ തന്നെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കില്ല എന്ന് ചോദിച്ചിട്ട് കഷ്ടപ്പെട്ട് പല അടുത്തും പോയിട്ടൊക്കെയാണ് നമ്മൾ ഓരോ ഐറ്റംസ് എടുക്കണേ കേട്ടോ. അങ്ങനെ നിങ്ങളുടെ ടോപ്പും സ്കേർട്ടും എന്നുള്ള ഒരു ലെവലിലേക്ക് കിട്ടിയ അതാ എക്സാക്ട് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കണതെന്ന് എനിക്ക് അറിഞ്ഞുവിടാം. അപ്പൊ ആ ഒരു മോഡൽ തോന്നിയ ഐറ്റമാണത്. നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ഇടുമ്പോഴും അത് ഭയങ്കര രസമാണ്, നല്ല കംഫർട്ടാണ്. അതേപോലെ നമുക്ക് ഡോറീസ് ഉണ്ട്, നമുക്ക് എന്തോരം വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന്. മേലെ വന്നിട്ട് നമുക്കൊരു ഷിഫോൺ ടൈപ്പ് അല്ലെങ്കിൽ ജോർജറ്റിൽ തന്നെ വരുന്ന ഒരു കട്ടിയുള്ള ടൈപ്പിൽ വരുന്ന ടോപ്പ് ഇതാണ് വരുന്നത് മേൽഭാഗത്തിട്ട്. ഇതൊരു ഉണി എന്താ പറയാ, വൈനിന്റെ ഒക്കെ ഒരു കളറാണ്. എക്സാക്ട് ഡാർക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു വൈൻ അല്ല, എന്നാലും വൈനിന്റെ വേർഷനിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു സെപ്പറേറ്റ് കൊടുത്തേക്കണേ. ഇത് ജോർജറ്റ് ആണ്, പക്ഷെ ഇത് പ്ലീറ്റഡ് സ്കേർട്ട് ഇങ്ങനെ പ്ലീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഞൊറഞ്ഞൊറാന്ന് വെച്ചിട്ട്. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇത് നല്ല ഭംഗിയുള്ള ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡും ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന താഴത്തെ പോർഷൻ സ്കേർട്ട് പോലത്തെ ഉള്ള പോർഷൻ കേട്ടോ.
സെയിം തന്നെ പ്ലീറ്റഡ് സ്കേർട്ട് പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ടോറീസിന്റെ അഡ്ജസ്റ്റ് ചെയ്യാം. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. 15 വരെ അടുത്ത് സ്ലീവ് വരും. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാ വരുന്നത്. നല്ല ഭംഗിയുള്ള ട്രെൻഡി കളക്ഷൻ ആണ്. ഭയങ്കര രസമാണ് കേട്ടോ. വേറെ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. ഇനി ഒന്നും ഷേപ്പ് ചെയ്യാൻ കൊടുക്കുക അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് ഡോറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എം മുതൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 649 മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അത്രയും രസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്രയും എടുത്ത് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ പുതിയ ആൾക്കാർ ഒരുപാട് പേര് എൻക്വയറി വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തതായിട്ട് അങ്ങനെ കാണുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ മിസ് ആവാണ്ട് കിട്ടുകയും ചെയ്യും. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണുകളിൽ ഓളൊന്നും കൂടി പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാച്ചാ.